பேசுவார்கள், ఇంగ్లీష్లో பேசுவார்கள். హాయ్ అందరికీ నమస్కారం. నమస్కారం. నేను హాషిర్. మీ అందరితో ఉండడం చాలా సంతోషం ఉంది. చాలా నచ్చుతుంది. ఖచ్చితంగా 24కి థియేటర్కి వెళ్ళి സൂപ്പർ. ഒരു മാങ്ങാണ്ടി അറിഞ്ഞുകൂടെങ്കിലും എന്റെ കോൺഫിഡൻസ് ഉണ്ടല്ലോ നിങ്ങളൊക്കെ. That's the only word I know from Telugu. I'm so happy to be here. It feels like my second home. இங்கிலீஷ்ல பெரிய நாலேஜ். ஆமா, என்ன செய்ய முடியும், இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு. All are connected with movies. I watch lot of Telugu movies. I grew up watching Allu Arjun sir films. എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്. And I'm giving the mic to Vinayak. అందరూ 24కి థియేటర్కి వెళ్ళి సినిమా చూడండి. പ്രസംഗം കലക്കി. എന്നാലും പഹയാ മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരം ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. అదొక ఆవిషయముള്ളപ്പോൾ എടുത്ത് కాచే మధ్యలో అని కర్ది. సినిమా చూసిన తర్వాత ఇంకా చాలా సపోర్ట్ ఉంటుంది. సక్సెస్ మీట్ లో మళ్ళీ కలుద్దాం. അതെ അതെ അതെ. നൈസ് ആയിട്ട് സ്ലിപ്പ് ആയല്ലേ. മല്ലയാ ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പൊന്നു മോനെ.